ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡ്രീം ഗാർഡനിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മീഷോയിൽ നിന്ന് മേടിച്ച വിത്തുകൾ മുള പൊട്ടിയോ മുളച്ചോ എന്നൊക്കെ നമുക്ക് നോക്കാം. കുറച്ച് ദിവസമായി ഞാൻ മേടിച്ചിട്ട് ഇത് ഞാൻ നട്ടു വെച്ചിരുന്നു. നമുക്ക് ഇത് മുളച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് വെന്തിയാണ്. ഞാൻ ഏകദേശം ഒരു 10-40 വിത്തോളം ആ കവറിലുണ്ടായിരുന്നു. അതിലാകെ 5-6 വിത്തുകൾ മാത്രമേ മുളച്ചുള്ളൂ. ഇതൊരു മഞ്ഞവെന്തിയാണ്. ഇത് അത്യാവശ്യം നല്ല ഗ്രോത്തിൽ നിൽപ്പുണ്ടത്. പിന്നെ മുളച്ച് വന്നത് നമ്മുടെ ചുവന്ന വെന്തിയാണ്. നല്ല റെഡ് ആൻഡ് ഒരു ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന വെന്തിയാണെന്നാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് മുളച്ച് വന്നത് 4 മണി പൂവാണ്. ഇതിൻ്റെ കളറൊന്നും അറിയത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾക്ക് കുറേ വിത്തുകൾ കിട്ടുമെങ്കിലും മൊത്തം വിത്തൊന്നും മുളച്ച് വരികയില്ല. 5-6 വിത്തുകളൊക്കെ മുളയ്ക്കും. എങ്കിലും ഒരു 70-80 രൂപയെ ആ വിത്തിനായിട്ടുള്ളൂ. ഇതാണ് അടുത്തതായിട്ട് മുളച്ച് വന്നത്. ഈ ചെടി നല്ലൊരു പൂവുണ്ടാകുന്ന ചെടിയാണ്. ഇതിൻ്റെ കറക്റ്റ് പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. പിന്നെ വേറൊരു ചട്ടിയിലും കൂടെ 4 മണിച്ചെടി കിളുത്ത് മുളച്ചായിരുന്നേ. ഇതാണ്. ചിലപ്പോൾ ഇത് 2 കളറായിരിക്കും. ഇതിൻ്റെ യെല്ലോയും റോസ് കളറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു കളറായിരിക്കും. ഇത് പൂവിടുമ്പോൾ ഞാൻ നിങ്ങളെ എന്തായാലും കാണിച്ചു തരുവേ. അടുത്തതായിട്ട് മുളച്ച് വന്നത് ഒരു സീനിയാണ്. ഇത് കുറച്ച് വിത്തുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒറ്റ വിത്ത് മാത്രമേ സീനിയയുടെ മുളച്ച് വന്നിട്ടുള്ളേ. ഇതിൻ്റെ പൂ കാണാനായിട്ട് വെയിറ്റിങ്ങിലാണ്. ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം. പിന്നെ ഞാൻ മീഷോയിൽ നിന്ന് ഒരു അഗ്ലോണിമ തൈയായിട്ട് മേടിച്ചിരുന്നു. ഒരു 100 രൂപ സംതിങ് ആയിരുന്നു ആയത്. അതാണിത്. കുറച്ച് ദിവസങ്ങളായി മേടിച്ചിട്ട് ഒരു 1-2 മാസമായി. അതിപ്പം ഇത്രയും വലുതായിട്ടുള്ളൂ. ഒരു 3 ലീഫ് പരുവത്തിലായിരുന്നു എനിക്ക് കിട്ടിയത്. ഇതൊക്കെയാണ് നമ്മുടെ മീഷോയുടെ നിന്ന് മേടിച്ച വിത്തുകൾ മേടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ മൊത്തം വിത്തും ഒന്നും കിളുക്കൂല. 5-6 വിത്തുകളൊക്കെ മുളച്ച് വരുവേ. അന്നപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് ഇതുപോലത്തെ ഗാർഡൻ വീഡിയോസുമായിട്ട് കണ്ടുമുട്ടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.